തികച്ചും വ്യത്യസ്തമായ റെസിപ്പിയാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അഫ്ഗാനി ചിക്കൻ. സുല്ലി സിമ്പിൾ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനായി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കസൂരി മേത്തി, അണ്ടിപ്പരിപ്പ് ചൂടുവെള്ളത്തിൽ കുതിർത്തത്, കുരുമുളക് പൊടി, 2 ചെറിയ സവാള, 5 പച്ചമുളക്, 1 പിടി മല്ലിയില, 1 കപ്പ് തൈര്, ഉപ്പ് ആവശ്യത്തിന്, 1 നാരങ്ങ. നമ്മളിപ്പം ചിക്കൻ വൃത്തിയായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. വലിയ പീസാക്കിയാണ് മുറിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കൂട്ട് തയ്യാറാക്കി ഒഴിക്കാം. അരപ്പ് പിടിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ വരഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് ചൂടുവെള്ളത്തിൽ നിന്ന് മാറ്റി മിക്സിയിലേക്ക് ഇടാം. 1 കപ്പ് തൈര് കൂടി ഒഴിക്കാം. ഇത് നല്ല ഫൈൻ പേസ്റ്റായി അരച്ച് കൊണ്ടുവന്ന് നമുക്ക് ചിക്കനിലേക്ക് ചേർക്കാം. ഇനി അതേ മിക്സിയിൽ തന്നെ മല്ലിയിലയും സവാളയും പച്ചമുളകും ചേർക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് അതും നല്ല ഫൈൻ പേസ്റ്റായി അരച്ചു കൊണ്ടുവരിക. ഇത് നമുക്ക് ചിക്കനിലേക്ക് ചേർക്കാം. ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക അതിനകത്തേക്ക്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 സ്പൂൺ വീതം, കുരുമുളക് പൊടി 1/2 സ്പൂൺ, കസൂരി മേത്തി 1/2 സ്പൂൺ. ചൂടാക്കി പൊടിച്ചതാണ് കസൂരി മേത്തി. ആവശ്യത്തിന് ഉപ്പ്. ഉപ്പൊക്കെ അവരവരുടെ ആവശ്യത്തിന് വേണം ചേർക്കാനുള്ളത്. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. ചിക്കനെല്ലാം നമ്മൾ തയ്യാറാക്കിയ കൂട്ടിൽ മുങ്ങുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റാം. 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് ഒന്നുകൂടി മിക്സ് ചെയ്യാം. അതിനുശേഷം ഒരു പാൻ അടുപ്പിലേക്ക് വയ്ക്കുക. പാൻ ചൂടാകുമ്പോഴേക്കും 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയല്ല, നെയ്യ് വേണം ഒഴിക്കാനുള്ളത്. ഇനി ഈ നെയ്യ് ചൂടായി വരുമ്പോഴേക്കും ചിക്കൻ്റെ പീസുകൾ ഓരോന്നായി ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഒന്നിച്ച് വറുത്ത് കോരാനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ട് നമുക്ക് 2ആയി ചെയ്യാനേ പറ്റൂ. 5 പീസൊക്കെ ഇതിനകത്ത് കൊള്ളുന്നുള്ളൂ. വലിയ പീസായതുകൊണ്ട് 5 പീസൊക്കെ പറ്റുന്നുള്ളൂ.
ഒരു വശം മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാനുള്ളത്. ചിക്കൻ ചൂടാവണമെങ്കിൽ, ചിക്കൻ നല്ലതായിട്ട് വേവണമെങ്കിൽ ചെറിയ തീ കിടന്നാലേ വേവും. ഒരു വശം ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അതുപോലെ എല്ലാ വശവും ആവുന്നത് വരെയും മറിച്ചും തിരിച്ചും ഇട്ട് മൂപ്പിച്ചെടുക്കുക. എല്ലാ വശവും നന്നായിട്ട് വേവണം. ഗോൾഡൻ ബ്രൗൺ ആയി വന്നിട്ടുണ്ട് എല്ലാ വശവും. ഇനി നമുക്കത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അടുത്തതും ഇതുപോലെ ചെയ്തെടുക്കണം. അതിനായി കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുക. അതിനകത്ത് കിടക്കുന്ന ഇതെല്ലാം എടുത്ത് മാറ്റണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഇനി ബാക്കിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിത് 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. 2ആയിട്ടേ വേവിക്കാൻ പറ്റൂ. അടുത്തത് നമ്മൾ മൂപ്പിച്ച് എടുത്തിട്ടുണ്ട്. അതും ആ പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം ആ നെയ്യും അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഗ്യാസ് ഓണായിരിക്കുകയാണ്. ഇനി ബാക്കി ഗ്രേവി, നമ്മൾ ബാക്കി വന്ന ഗ്രേവിയും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിക്കാം. ഇത് യോജിപ്പിച്ച് തീയിൽ കിടന്ന്, ചെറിയ തീയിൽ കിടന്ന് നന്നായിട്ട് വെന്ത് വരുമ്പോഴേക്കും ആ ഗ്രേവിയും നെയ്യും ചിക്കനും എല്ലാം കൂടെ ഒന്നിച്ച് ആവുമ്പോഴേക്കും നല്ല ടേസ്റ്റാണ്. വളരെ രുചികരമായ ഒരു വിഭവമാണിത്. നമുക്ക് അടച്ചു വയ്ക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഈ ഗ്രേവി നന്നായിട്ട് വറ്റി വന്ന് ചിക്കനിൽ പിടിക്കുന്നത് വരെ നമ്മൾ ഇത് അടുപ്പിൽ നിന്ന് ഇറക്കരുത്. അതുവരെ വേവിക്കണം. നമ്മുടെ ചിക്കൻ ഒരുവിധം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടി അടച്ച് വേവിക്കാം. കുറച്ച് നേരം കൂടി തുറന്നു നോക്കാം. നമ്മുടെ ചിക്കൻ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ അഫ്ഗാനി ചിക്കൻ, നല്ല ആവി പറക്കുന്ന നല്ല മണമുള്ള അഫ്ഗാനി ചിക്കൻ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ട, ഇനി ഇതിൻ്റെ ഗ്രേവി എന്ന് പറഞ്ഞാൽ നല്ല തിക്ക് ഗ്രേവിയാണ്. നെയ്യൊക്കെ ഇങ്ങനെ വടിഞ്ഞൊഴുകുന്ന നല്ല തിക്ക് ഗ്രേവിയുള്ള അഫ്ഗാനി ചിക്കൻ. ഇത് നെച്ചോറിനും അപ്പത്തിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും എല്ലാം കൂടെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക് യു.